ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഗ്രില്ലഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ നമ്മളിത് എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ ചിക്കൻ 4 പീസായിട്ട് വെട്ടി മേടിച്ചതാണ്. അങ്ങനെ 2 കോഴി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മൊത്തം 8 പീസ്. ഓക്കെ, ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ വെള്ളം വാർന്നതിന് ശേഷം അതിനെ മസാല തേക്കുന്നതിനായിട്ട് അതിനെ കത്തി വെച്ച് അതിനെ വരഞ്ഞെടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ഇതിനകത്തൊന്ന് ഇറങ്ങി ചിക്കൻ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ അമുക്കുക. ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ വരഞ്ഞ് തീർന്നതിന് ശേഷം മസാല കൂട്ടുന്ന പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി എടുക്കുക, 1.5 ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത മസാലക്കൂട്ട് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്. നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിൽ മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിൽ വരഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ നല്ലതുപോലെ മസാല തിരികെ ഇറക്കുക. മസാല തേച്ച് കഴിഞ്ഞതിന് ശേഷം അത് 1 മണിക്കൂർ റെസ്റ്റിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. കനൽ ഒരുപാടായിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ചിക്കൻ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉള്ളതിനാൽ സ്ലോ കുക്കിംഗ്. ചിക്കൻ ഇത് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇച്ചിരി നാരങ്ങ നീരൂടെ പിഴിഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ടേസ്റ്റ് കിട്ടുന്നതിന് അത് സഹായിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ 2ാമത്തെ സ്റ്റെപ്പാണ്. മൊത്തം 8 പീസ് ചിക്കൻ. ആദ്യം ഞങ്ങൾ 5 പീസ് ചിക്കൻ വെച്ചു. ഇതിപ്പോൾ രണ്ടാമത് 3 പീസ് ചിക്കൻ. ബാക്കി ഉണ്ടായിരുന്ന 3 പീസ് ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends.